അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗദംബികായൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 9-ാമത്തെ അധ്യായത്തിൽ 43-ാമത്തെ ശ്ലോകം മുതൽ 48-ാമത്തെ ശ്ലോകം വരെയാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഭാഷാഗാനം, പ്രഭാഷണം എന്നിവയും അമ്മയുടെ കാരുണ്യത്താൽ നമുക്ക് കരഗതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തിപൂർവം സമർപ്പിക്കുന്നു. ദദാതി വാഞ്ഛിതാനർത്ഥാൻ ദുർലഭാനപി സർവധാ ഐ ഐ ഇതി ഭയാർത്തേന ദൃഷ്ട്വാ വ്യാഘ്രാദികം വനേ. ബിന്ദുഹീനമപീത്യുക്തം വാഞ്ഛിതം പ്രദദാതി വൈ തത്ര സത്യവ്രതസ്യൈവ ദൃഷ്ടാന്തോ നൃപസത്തമ. പ്രത്യക്ഷ ഏവ ചാസ്മാകം മുനീനാം ഭാവിതാത്മനാം ബ്രാഹ്മണാനാം സമാജേഷു തസ്യോദാഹരണം ബുധൈ. കഥ്യമാനം മയാ രാജൻ ശ്രുതം സർവം സവിസ്തരം അനക്ഷരോ മഹാമൂർഖോ നാംനാ സത്യവ്രതോ ദ്വിജ. ശ്രുത്വാക്ഷരം കോലമുഖാൽ സമുച്ചാര്യ സ്വയം തഥാ
ബിന്ദുഹീനം പ്രസംഗേന ജാതോസൗ വിബുധോത്തമ ഐകാരോച്ചരണാദ്ദേവി തുഷ്ടാ ഭഗവതീ തദാ ചകാര കവിരാജം തം ദയാർദ്രാ പരമേശ്വരി ശ്രീജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ തൃതീയസ്കന്ധേ നവമോऽധ്യായः. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. കാളീ ഭദ്രകാളീ നമോസ്തുതേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. ശ്രീ മഹാകാള്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയസ്കന്ധം 9-ാമത്തെ അധ്യായത്തിൽ 43-ാമത്തെ ശ്ലോകം മുതൽ 48 കൂടിയുള്ള 6 ശ്ലോകങ്ങളുടെ മലയാള പരിഭാഷയാണ് ഭാഷാഗാനമായി നതോന്നതാവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഇണത്തിൽ ഇപ്പോൾ പാടി സമർപ്പിക്കുന്നത്. ഈ ഭാഗങ്ങളാണ് നമ്മൾ നേരത്തെ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ പാരായണം ചെയ്ത് സമർപ്പണം ചെയ്തതും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതീവ ദുർലഭമായ ആഗ്രഹങ്ങളും സാധിക്കും, അറിയാതെ പോലും നാമം ജപിച്ചിടുകിൽ. ആരണ്യകം തന്നിൽ ക്രൂരമൃഗങ്ങളാം പുലി സിംഹം അതു കണ്ടു ഐ ഐ എന്നു പറഞ്ഞിടിലും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബിന്ദുരഹിതമായിട്ടു ഉച്ചരിച്ചാൽ പോലും ഫലം, ഇതിനു ഉദാഹരണം സത്യവ്രതൻ താൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ആത്മാരാമന്മാരായിടും ഞങ്ങൾക്കിതു നിശ്ചയം താൻ, നേരിട്ടറിഞ്ഞല്ലോ വിപ്ര സദസ്സിൽ വെച്ച്. വിസ്തരിച്ചു പറഞ്ഞതു ഞാനും കേട്ടു, നിരക്ഷരൻ വിഡ്ഢിയായ സത്യവ്രതൻ എന്ന ബ്രാഹ്മണൻ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
യാദൃശ്ചികമായി ഒരു പന്നീതൻ മുഖത്തു നിന്നും ബിന്ദുഹീനമാമക്ഷരം കേൾക്കാനിടയായി. അതു കേട്ടു സത്യവ്രതൻ അതുപോലെ ഉച്ചരിച്ചു. അപ്രകാരമയാൾ ശ്രേഷ്ഠ പണ്ഡിതനായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഐകാരോച്ചാരണത്തിനാൽ ദേവിയോ സംപ്രീതയായി. ദയാലുവാം ദേവി കവിരാജനുമാക്കി. ഐകാരോച്ചാരണത്തിനാൽ ദേവിയോ സംപ്രീതയായി. ദയാലുവാം ദേവി കവിരാജനുമാക്കി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ഞാനംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ആരംഭിച്ചിട്ട് ഇന്നേക്ക് 207 ദിവസം. ദേവി ഭാഗവതം 3 സ്കന്ധത്തിൽ 9 അധ്യായത്തിൽ 43 ശ്ലോകം മുതൽ 48 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും ഇപ്പോൾ പ്രഭാഷണ രൂപത്തിൽ വിചിന്തനം ചെയ്യുന്നതും. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തി, മോക്ഷകാമൈശ്ച വിവിധൈ താപസൈർ വിജിതാത്മഭി അസ്പഷ്ടമഭി എന്നാമ പ്രസംഗേനാഭിഭാഷിതം. അപ്പോൾ മോക്ഷകാംക്ഷികളായിരിക്കുന്ന ജിതേന്ദ്രിയന്മാരായിരിക്കുന്ന അനേകം താപസന്മാർ, അവരാൽ പൂജിക്കപ്പെട്ടവളാണ് ഈ ദേവി. ഈ ദേവിയുടെ നാമം സന്ദർഭവശാൽ എപ്പോഴെങ്കിലും അറിയാതെയാണെങ്കിൽ പോലും അസ്പഷ്ടമായിട്ടെങ്കിലും ഉച്ചരിക്കാനിട വന്നാൽ എന്തുണ്ടാവും? ദദാതി വാഞ്ചിതാനർത്ഥാൻ ദുർലഭാനപി സർവധാ
ഐ ഐ ഇതി ഭയാർത്തേന ദൃഷ്ട്വാ വ്യാഘ്രാദികം വനേ. അത് അങ്ങനെ ജപിച്ചാൽ സർവഥാ ദുർലഭങ്ങളായിരിക്കുന്ന അഭീഷ്ടങ്ങളെപ്പോലും, അതിദുർലഭമായിരിക്കുന്ന ആഗ്രഹങ്ങളെപ്പോലും അത് സാധിപ്പിക്കും, നൽകുന്നതാണ്. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, വനത്തിൽ വെച്ച് ഭയാർത്തേന ദൃഷ്ട്വാ വ്യാഘ്രാധികം. വ്യാഘ്രം, പുലി, സിംഹം തുടങ്ങിയ ക്രൂരമൃഗങ്ങളെ വനത്തിൽ വെച്ച് കാണുമ്പോൾ പേടിച്ച് ഐ ഐ എന്ന് ഉറക്കെ പറഞ്ഞാൽ, നമ്മുടെ മലയാള ഭാഷയിലാണെങ്കിൽ അയ്യോ അയ്യോ എന്നാണ് നമ്മൾ പറയുക അല്ലേ, പേടിച്ചിട്ട്. അപ്പം ഇവിടെ ഐ എന്നുള്ളത് എന്താണ്? അത് ബീജാക്ഷരമായിട്ടാണ്, ഭഗവതിയുടെ നാമത്തിൻ്റെ ബീജാക്ഷരാണത്. അങ്ങനെ അറിയാതെ ജപിച്ചു എങ്കിൽ പോലും ബിന്ദുഹീനം അപീത്യുക്തം വാഞ്ചിതം പ്രദദാതി വൈ തത്ര സത്യവ്രതസ്യൈവ ദൃഷ്ടാന്തോ നൃപസത്തമ. ബിന്ദുരഹിതമായിട്ട് ഉച്ചരിച്ചാൽ പോലും, വളരെ വ്യക്തമായിട്ടല്ല, അസ്പഷ്ടമായിട്ട് ജപിച്ചാൽ പോലും ആ അഭീഷ്ടം നൽകുന്നവളാണ് ദേവി. ഹേ രാജർഷേ, ഹേ നൃപസത്തമ. ഇതിന് ദൃഷ്ടാന്തം, ഇതിനുദാഹരണം എന്ന് പറയുന്നത് ആരുടെ കഥയാണ്? അത് സത്യവ്രതസ്യൈവ ദൃഷ്ടാന്തോ, സത്യവ്രതന്റെ കഥ ഇതിന് ദൃഷ്ടാന്തമാണ്, പരമോദാഹരണമാണ്. ഇതുപോലെ അറിയാതെ നാമം ജപിച്ചിട്ട് അഭീഷ്ടങ്ങളൊക്കെ സാധിച്ച ആളുടെ കഥ, അതാണ് സത്യവ്രതന്റെ കഥ. പ്രത്യക്ഷ ഏവചാസ്മാകം മുനീനാം ഭാവിതാത്മനാം. ആത്മഭാവനയിൽ മുഴുകിയ മുനിമാരായിട്ടുള്ള ഞങ്ങൾക്ക്, അസ്മാകം ഞങ്ങൾക്ക് ഈ കാര്യം വളരെ പ്രത്യക്ഷമായിട്ട് അറിയാം, നേരിട്ട് അറിയാൻ കഴിഞ്ഞതാണെന്നാണ്. ബ്രാഹ്മണ സദസ്സിൽ വെച്ച് ഈ ദൃഷ്ടാന്തം വിദ്വാൻമാർ പറഞ്ഞു. സത്യവ്രതന്റെ കഥ കഥ്യമാനം മയാരാജൻ ശ്രുതം സർവം സവിസ്തരം അനക്ഷരോ മഹാമൂർഘോ നാംനാ സത്യവ്രതോ ദ്വിജാം. വിസ്തരിച്ച ബ്രാഹ്മണർ പറഞ്ഞത് മുഴുവൻ ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പോ അനക്ഷരോ മഹാമൂർഖോ, അനക്ഷരൻ, അക്ഷരമില്ലാത്ത, അക്ഷരം പഠിക്കാത്ത മൂർഖൻ, വിഡ്ഢിയായ സത്യവ്രതൻ എന്ന ബ്രാഹ്മണൻ. നാംനാ സത്യവ്രതോ ദ്വിജഃ ശ്രുത്വാക്ഷരം കോലമുഖാൽ സമുച്ചാര്യ സ്വയം തഥാ. യാദൃശ്ചികമായിട്ട് ബിന്ദുഹീനം പ്രസംഗേന ജാതോസോ വിബുധോത്തമ. കോലമുഖാൽ സമുച്ചാര്യ, കോലമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നിയുടെ മുഖം. യാദൃശ്ചികമായി പന്നിയുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന ബിന്ദുഹീനമായ ഈ അക്ഷരം ഐ എന്ന്. എപ്പോഴാത്? തൻ്റെ ദേഹത്ത് ആ വേടന്റെ അമ്പു വന്ന് തറയ്ക്കുമ്പോൾ അല്ലേ, ഐ എന്നൊരു ശബ്ദം. അതേ തുടർന്ന് ഈ കേട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന സത്യവ്രതനും അതിനെ വീണ്ടും അനുകരിച്ചു. ഐ ഐ ഐ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അപ്പോഴാണ് പറയുന്നത് ശ്രുത്വാക്ഷരം കോലമുഖാൽ സമുച്ചാര്യ സ്വയം തഥാ ബിന്ദുഹീനം പ്രസംഗേന ജാതോസൗ വിബുധോത്തമ. അങ്ങനെ എന്തായി മാറി എന്നാ പറയണത്? വിബുധോത്തമ, വലിയ മഹാശ്രേഷ്ഠനായ പണ്ഡിതനായി മാറി ഈ സത്യവ്രതൻ. സത്യവ്രതൻ എങ്ങനെയുള്ള ആളായിരുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്. അനക്ഷര മഹാമൂർഖ, അക്ഷരമില്ലാത്ത മഹാവിഡ്ഢിയായിരിക്കുന്ന ഈ സത്യവ്രതനും അറിയാതെ ഭഗവാന്റെ ആ അമ്മയുടെ നാമം, അമ്മയുടെ ബീജാക്ഷരം ജപിച്ചപ്പോൾ അതിൻ്റെ ഫലമുണ്ടായി എന്നാണ്. ശ്രീമദ് ഭാഗവതത്തിൽ അജാമിളന്റെ കഥ നമ്മൾ കേൾക്കും ഇല്ലേ? അതിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ പറയണത് അങ്ങനെയാണ്. എങ്ങനെയാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ജപിച്ചാൽ പോലും ഭഗവൻ നാമത്തിന് അതിൻ്റെ ശക്തിയുണ്ട് എന്ന് കാണിക്കുകയാണ്. അപ്പം ഇവിടെ വളരെ ഭംഗിയായി അത് സ്വയം ഉച്ചരിച്ചു. അതോടുകൂടി അയാൾ വലിയ പണ്ഡിതനായി മാറി. അജാമിളന്റെ കഥയിൽ അങ്ങനെയാണ് അല്ലേ? ഗൃണൻ പുത്രോപചാരിതം, തൻ്റെ പുത്രനെ ഉദ്ദേശിച്ചിട്ടാണ് ഉറക്കെ നാരായണ എന്ന് വിളിച്ചത്. അജ്ഞാനാത് അഥവാ ജ്ഞാനാൽ, അറിഞ്ഞോ അറിയാതെയോ ജപിച്ചാൽ പോലും അതിൻ്റെ ഫലം കിട്ടുന്നതാണ് എന്ന് അവിടെ ഇതാ സൂചിപ്പിക്കുന്നു.
ഐകാരോച്ചരണാദ്ദേവി തുഷ്ടാ ഭഗവതി തദാ ചകാര കവിരാജം തം ദയാർദ്ര പരമേശ്വരി. ഐകാരോച്ചരണാദ്ദേവി തുഷ്ട. ഐകാരോച്ചരണം കൊണ്ട് തന്നെ ദേവി ആ ഭഗവതി സന്തോഷിച്ചു. അപ്പം തന്നെ സന്തോഷിച്ചു എന്നാ. ദയാർദ്ര, ദയാർദ്രയായിരിക്കുന്ന ഭഗവതി പരമേശ്വരി അദ്ദേഹത്തെ തം കവിരാജം ചകാര, അദ്ദേഹത്തെ കവിരാജനാക്കി, കവികളിൽ ശ്രേഷ്ഠനാക്കി മാറ്റി എന്ന് പറയുന്നു. യഥാഗതം വീര്യതമം ഉപയുക്തേ എദൃക്ഷയ, അല്ലേ? മരുന്ന് അറിയാതെ കഴിച്ചാൽ പോലും അതിൻ്റെ ഫലം ഉണ്ടാവും. കഴിക്കുന്ന ആൾക്ക് അറിയണ്ട മരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കണതെന്നോ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നൊന്നും അറിയണ്ട. ഒരാൾ പറഞ്ഞു ഈ മരുന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞു, കഴിച്ചു. അപ്പം ഇതേപോലെ തന്നെയാണ് ഭഗവാന്റെ നാമത്തിൻ്റെ പ്രത്യേകത. നാമജപം പാപഹരം ആണ്, സർവാഭീഷ്ട ഫലപ്രദമാണ് ഭഗവാന്റെ നാമജപം. പ്രത്യേകിച്ചും കലിയുഗത്തിൽ, അല്ലേ? ഭഗവാന്റെ പാട്ടുകൾ പാടുക, ഭഗവാന്റെ നാമം ജപിക്കുക ഒക്കെ വളരെ വിശേഷമായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, ആ ഐകാരോച്ചരണം കൊണ്ട് തന്നെ ദേവി വളരെയധികം സന്തോഷിച്ചു. സത്യവ്രതൻ ഒന്നും അറിയാത്തവനായിരുന്നു, അറിയാതെയാണ് ജപിച്ചത്. പക്ഷേ അറിയാതെ ജപിച്ചതും ഭഗവതിയുടെ നാമമാണ്, ഭഗവതിയുടെ ബീജാക്ഷരമാണ് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഫലം വളരെ ഭംഗിയായിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു എന്ന് പറയുന്നു. അത്രയും വിശേഷമായിട്ടുള്ള ആ നാമത്തിൻ്റെ മഹിമ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്ന് തൃതീയ സ്കന്ധത്തിലെ 9ാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. നാളെ 10ാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ അവിടെ ഈ സത്യവ്രതൻ്റെ കഥ, ആരാണ് സത്യവ്രതൻ, അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഏത് ദേശക്കാരനാണ്, അദ്ദേഹം എങ്ങനെയാണ് ശബ്ദം കേട്ടത്, അതൊക്കെ അറിയാൻ താല്പര്യമുണ്ട് എന്ന് ജനമേജയം പറയുമ്പോഴാണ് വ്യാസൻ പിന്നീട് ആ കഥകളെ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. ആ ഭാഗങ്ങളൊക്കെ നമുക്ക് നാളെ അനുസ്മരിക്കാം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.